Hello guys, welcome to the channel. നിങ്ങൾ കാണുന്ന ചാനൽ ചേരാപാത. So this is my PC അല്ല ബട്ട് കമ്പോണൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോ ഒന്നതായിട്ട് ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് i5 ആണ്. നിങ്ങൾക്ക് കാണാം i5 9th generation വിച്ച് ഈസ് സൂപ്പർ. 10th generation ഇറങ്ങി ബട്ട് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ദെൻ നമ്മുടെ ഗ്രാഫിക് കാർഡ് എന്ന് പറയുന്നത് MSIയുടെ 1650 ആണ് വിച്ച് ഈസ് സൂപ്പർ ഇൻ ദ പ്രൈസ് പോയിന്റ്. നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം കിട്ടുക, പിന്നെ എല്ലാം കിട്ടും. സോ സൂപ്പറാണ്, ഒരു വർഷം പഴയതുമാണ് ബട്ട് ഗ്രേറ്റ്. ദെൻ മദർ ബോർഡ് എന്ന് പറയുന്നത് ഗീഗാബൈറ്റിനെയാണ് 6B365M വിച്ച് ATX അല്ല, ATX M ആണ്. സോ നിങ്ങൾക്ക് കൺജഷൻ ഫ്രീ എല്ലാ സാധനങ്ങളും വെക്കാൻ പറ്റും. ദെൻ കമ്മിങ് ടു ദ പവർ സപ്ലൈ എന്ന് പറയുന്നത് ക്രോസറിൻ്റെ 1550 ആണ്. CV എഡിഷൻ ആണ്. നിങ്ങൾക്കൊരു നല്ലൊരു പവർ സപ്ലൈ ആണ് കിട്ടുന്നത് ബ്ലാക്കിൽ. സോ സൂപ്പറാണ്. നമ്മുടെ റാം എന്ന് പറയുന്നത് ക്രോസറിൻ്റെ വെഞ്ചസ് എഡിഷനാണ്. നിങ്ങൾക്ക് അതിനകത്ത് ഹീറ്റ് സിങ് ഇല്ല, അലൂമിനിയം ബോഡി ഇട്ടുണ്ട് നമ്മൾക്ക് ഹീറ്റ് ഡിസിപ്പേഷന് വേണ്ടി. സോ സൂപ്പറാണ്. 8GB 2 സ്റ്റിക്സ് ഉണ്ട്. സോ 16GB ടോട്ടൽ ഉണ്ട് ഇതിനകത്ത്. എന്തെങ്കിലും അപ്ഗ്രേഡ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് മദർ ബോർഡിൽ അവൈലബിൾ ആണ്. 4 സ്ലോട്ട്സ് കിട്ടുന്നുണ്ട്. സോ ഫ്യൂച്ചറിൽ അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും. ദെൻ കമ്മിങ് ടു ദ ഔട്ടർ, നമ്മുടെ ക്യാബിനറ്റ് അതെന്ന് പറയുന്നത് ആൻടെക്സിൻ്റെ NX310 വിച്ച് ഈസ് സൂപ്പർ. ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്, എനിക്ക് ഓഫ്ലൈൻ കിട്ടിയില്ല. സോ ഓൺലൈൻ മേടിച്ചാൽ സൂപ്പർ ആണ്. നമുക്ക് അതിൽ 3 RGB ലൈറ്റിങ്സ് കിട്ടുന്നുണ്ട്. ഒന്ന് ഫ്രണ്ടിൽ, ടോട്ടലി ഫ്രണ്ടിലാണ്. ഫ്രണ്ടിൽ നമുക്ക് ഒരു വലിയ ഫാൻ, RGB ഫാൻ. ദെൻ അതിൻ്റെ കൂടെ കോമ്പൻസേറ്റ് ചെയ്യാൻ സൈഡ് സ്ട്രിപ്സ് ഉണ്ട് RGB. അതിനെ കൺട്രോൾ ചെയ്യാൻ ഒരു ബട്ടൺ ഉണ്ട്. അതിന് LED നമുക്ക് കൺട്രോൾ ചെയ്യാം. സോ ഡിഫറെൻറ്റ് മോഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഡിഫറെൻറ്റ് മോഡിൽ നിങ്ങൾക്ക് മൂഡ് നിങ്ങളുടെ എങ്ങനെയാണോ മൂഡ് അങ്ങനെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ തീം അങ്ങനെ സെറ്റ് ചെയ്യാം. സോ സൂപ്പറാണ്. നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. ഇതിൻ്റെ ഈ വീഡിയോയിൽ കാണുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോയിൽ ഇതിൻ്റെ ബെഞ്ച് മാർക്കിങ്ങും ഇതിൻ്റെ പെർഫോമൻസും, പിന്നെ ഞാൻ എന്തുകൊണ്ട് വലിയതിലോട്ട് പോയില്ല, അല്ലെങ്കിൽ RTX ഗ്രാഫിക് കാർഡ് അല്ലെ 10th generation പ്രോസസ്സർ എടുത്തില്ല, എന്തുകൊണ്ടാണ് അത് ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ പോകുന്ന അടുത്ത സെക്ഷനിൽ അറിയുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺ, ഫുൾ വീഡിയോ കാണുക. പിന്നെ എന്തെങ്കിലും ഉണ്ടേ കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് മാഡ് മാക്സിലാണ്. ഇതൊരു സ്റ്റോറി ബേസ്ഡ് ഗെയിമാണ്. പിന്നെ നമ്മുടെ ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ CPU ആൻഡ് GPUയുടെ യൂസേജ് പെർസെൻറ്റേജ് ആണ്. പിന്നെ അതിൻ്റെ ബോട്ടമിൽ നമുക്ക് നമ്മുടെ ഗെയിമിൻ്റെ FPS കാണാം. പിന്നെ നമ്മുടെ നമ്മൾ CPU ബിൽഡ് ചെയ്തപ്പോൾ നമുക്കൊരു ബഡ്ജറ്റ് PC ബിൽഡായിരുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ GPU ആദ്യം ഫിക്സ് ആക്കി നമുക്ക് ഏത് GPU എടുക്കാം. സോ ബേസിക്കലി വന്നപ്പോൾ നമുക്ക് ബഡ്ജറ്റ് വന്നപ്പം 15,000 ആയിരുന്നു. സോ നമ്മൾ നോക്കിയപ്പോൾ 1650 സൂപ്പർ, ആ പ്രൈസ് പോയിന്റിൽ സൂപ്പർ ഒരു ക്യാച്ചായിരുന്നു. സോ അതിലോട്ട് പോയി. പിന്നെ ഞങ്ങൾ 10th generation നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ റീസെർച്ച് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ CPU 10th generation എടുത്താൽ അത് 1650നെ ചിലപ്പോൾ ബോട്ടം ലാങ്ക് ആക്കും. ബോട്ടം ലാങ്ക് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, കൂടുതൽ കണ്ടൻറ്റ് അല്ലെങ്കിൽ നമുക്ക് പറയാം ഇൻസ്ട്രക്ഷൻസ് GPUയിലോട്ട് വിടുമ്പോൾ, GPUയിലോട്ട് വിടുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതാവും. ബിക്കോസ് നമ്മുടെ CPU കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ആ വർക്ക് പാസ് ചെയ്യുന്നത് GPUയിലോട്ട്. സോ അതിനത്രയും ചെയ്യാൻ പറ്റില്ല. സോ നമുക്ക്
നമ്മുടെ സി പി യുടെ ഫുൾ യൂട്ടിലൈസേഷൻ കിട്ടില്ല. സോ അതൊരു മെയിൻ പോയിൻ്റായിരുന്നു. നമ്മളൊരു പി സി ബിൽഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മുടെ ജി പി യു അല്ലെങ്കിൽ സി പി യു ബോട്ടനേക്ക് ആവാൻ പാടില്ല. സോ ഇതിൻ്റെ സെറ്റിംഗ് നമ്മൾ ഇപ്പം മാക്സിമം സെറ്റിംഗ് നോക്കുവാണെങ്കിൽ നമ്മളെല്ലാം ഹൈയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ബിക്കോസ് നമ്മുടെ സി പി യു ആയാലും ജി പി ആയാലും നല്ല കോൺസ്റ്റൻറ്റ് നല്ല ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്, നല്ല മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാം. സോ ഹൈ സെറ്റിങ്ങിൽ വെച്ചാലും നമുക്കൊരു ലാഗോ സ്റ്റട്ടറോ ഒന്നും വരുന്നില്ല. സൂപ്പറായിട്ട് സ്മൂത്തായിട്ടാണ് നമ്മുടെ ഗെയിം പോകുന്നത്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പം നേരെ എല്ലാം ഹൈയിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, ഒന്നും ലോ അല്ല, എല്ലാം ഹൈയിലാണ്. സോ എന്നാലും നമ്മുടെ സി പി യു ജി പി യു നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. എഫ് പി എസ് നമുക്ക് 60 FPS കിട്ടുന്നുണ്ട് ഗെയിമിൽ. ഞാൻ സജസ്റ്റ് ചെയ്യും, ഇങ്ങനത്തെ ഒരു സ്റ്റോറി ബേസ്ഡ് ഗെയിം ആണെങ്കിൽ നിങ്ങളുടെ മോണിറ്ററിൻ്റെ റിഫ്രഷ് റേറ്റ് എത്ര ആണോ അതേൽ നിങ്ങൾ മാക്സ് സെറ്റ് ചെയ്യുക. ബിക്കോസ് മോണിറ്ററിൻ്റെ എത്രയാണോ റിഫ്രഷ് റേറ്റ് അത് കിട്ടിയാൽ നിങ്ങൾക്കൊരു സ്റ്റട്ടറോ ഒരു ഹാങ്ങോ ഒന്നും തോന്നില്ല. പിന്നെ നമുക്ക് അതിൽ കൂടുതൽ നമ്മൾ എഫ് പി എസ് അതിനകത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു നമുക്ക് ബെനിഫിറ്റ് ഇല്ല. സോ നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇത്ര നേരം റൈഡിങ് ആണ് ജസ്റ്റ് ഒറ്റയ്ക്കാണ്. ഇപ്പം നമ്മൾ വന്നേക്കുന്ന ഒരു ഇൻറ്ററാക്റ്റീവ് പ്ലേസിലാണ്. ഇപ്പോൾ ഒരു എനിമീസ് ഒക്കെ ഉണ്ട്, എന്നിട്ടും ഇവിടെ നല്ല എക്സ്പ്ലോഷൻ നല്ല കളേഴ്സ് എല്ലാം ഉണ്ട്. ബട്ട് സ്റ്റിൽ ഇതൊരു സ്മൂത്തായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ലാഗൊന്നും ഇല്ല. സോ ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ഈ ഗെയിമിൻ്റെ. ഓക്കെ, നമ്മളിനി അടുത്ത ഗെയിമിലോട്ട് പോകുന്നതായിരിക്കും. ഹലോ ഗൈസ്, സോ ഇത് പറയുന്നത് ഡെട്രോയിറ്റ് ബിക്കംസ് ഹ്യൂമൻ. ഒരു 1 year ബാക്ക് ഗെയിമാണ്. ബട്ട് സ്റ്റിൽ ഇപ്പോഴും നല്ല രീതിയിൽ ഓടിക്കൊണ്ട്. ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജി പി നോക്ക് 80യുടെ മണ്ടയ്ക്ക് പോയിട്ടില്ല, സി പി യു 60. സോ ബാലൻസ് ചെയ്യുകയാണ്. ഇപ്പോഴും നമ്മുടെ ജി പി യു ബോട്ടിലേക്ക് ആയിട്ടില്ല, നല്ല രീതിയിലാണ് പോയിക്കൊണ്ടത്. ഒരു ജി പി യു 100 സ്റ്റക്കായി എപ്പോഴാണ് നിൽക്കുന്നത് ആ സമയത്ത് ആണ് ബോട്ടിലേക്ക്. ബിക്കോസ് അതിൽ കൂടുതൽ അതിന് പിന്നെ ചെയ്യാൻ പറ്റില്ല, യൂസേജ് അതിന് മാക്സിലാണ് ചെയ്യുന്നത്. അപ്പോൾ സി പി യു ലോഡ് കുറയ്ക്കും. സോ അതാണ് അത്രയേ ഉള്ളൂ. ഇപ്പോഴും നമ്മുടെ സി പി യും ജി പി യും കോൺസ്റ്റൻറ്റ് നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിക്കോസ് ഇതൊരു ഹെവി ഗെയിമാണ്, നല്ല ടെക്സ്ചറിങ്ങും നല്ല ഗ്രാഫിക്സ് ഉള്ള ഗെയിമാണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലായി. ഈ ഗെയിം പോലും ഹൈ സെറ്റിങ്ങിലാണ് ഇപ്പോഴും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എഫ് പി എസ് നോക്കി കഴിഞ്ഞാൽ 16, 59 പോകുന്നത്, കുറയുന്നില്ല, നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ ഗെയിമിലും പാസ്സായിരിക്കുന്നു നമ്മുടെ സി പി യു ആൻഡ് ജി പി യു. സോ ഞാൻ സജസ്റ്റ് ചെയ്യും, ഏത് നമ്മൾ ഗ്രാഫിക് കാർഡ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ജി പി യു നമ്മുടെ ഫിക്സ് ആയാൽ അല്ലെങ്കിൽ സി പി യു ഫിക്സ് ആയാൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ഗ്രാഫിക്സ് കാർഡ് മേടിക്കണം. ഓക്കെ, അത് നിങ്ങൾ റിസർച്ച് ചെയ്താൽ നമ്മൾ ഗൂഗിൾ അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്യുവാണെങ്കിൽ നല്ല യൂട്യൂബേഴ്സ് ഉണ്ട് ഇതിനെ നല്ല റിവ്യൂ കൊടുത്തത്. സോ നിങ്ങളത് ഒന്ന് നോക്കി മേടിക്കുക, ശ്രദ്ധിക്കുക. പിന്നെ ആരും ഒത്തിരി ഓൾഡ് സി പി മേടിക്കില്ല അല്ലെങ്കിൽ ന്യൂ ജി പി മേടിക്കില്ല. ഒത്തിരി ഓൾഡായ ചിലപ്പം സി പി യു ബോട്ടനേക്കാപ്പം, ഒത്തിരി പുതിയതായാൽ നമ്മുടെ ജി പി യു ചിലപ്പോൾ ബോട്ടനേക്കാപ്പം. എപ്പോഴും മേടിക്കുമ്പോൾ നമ്മൾ നോക്കി മേടിക്കുക, അതിന് റീസെർച്ച് ചെയ്യുക. കുറച്ച് പെട്ടെന്നൊന്നും മേടിക്കണ്ട, നമുക്ക് ടൈമുണ്ട്. സോ ടൈം എടുത്ത് ചെയ്യുക. സോ ഇതിൻ്റെ സെറ്റിങ്ങിലോട്ട് പോവാം. നോക്കി കഴിഞ്ഞാൽ മനസ്സിലാതേണ്ടേ എല്ലാം ഹൈയിലാണ്. മോണിറ്ററിൻ്റെ റെസൊല്യൂഷനിൽ ഹൈ സെറ്റിങ്ങിൽ എല്ലാം ഓണാണ്, ഒന്നും ഓഫല്ല, എല്ലാം ഹൈയിലാണ്, എല്ലാം മാക്സിലാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇതാണ് ഈ ഗെയിമിൽ ഡെട്രോയിറ്റ്. സൂപ്പർ ഗെയിമാണ്. ആർക്കെങ്കിലും ഗെയിം ചെക്കൗട്ട് ചെയ്യണമെങ്കിൽ ചെക്കൗട്ട് ചെയ്യാം, ഞാൻ സജസ്റ്റ് ചെയ്യാം. സൂപ്പർ ഗെയിമാണ്. നമുക്കിനി നെക്സ്റ്റ് ഗെയിമിലോട്ട് പോവാം. സോ ഗൈസ്, ഇത് നെക്സ്റ്റ് വാലറന്റ് എന്ന് പറഞ്ഞ ഗെയിമാണ്. ഇതൊരു നമുക്ക് പറയാം ഒരു ഇപ്പം സൂപ്പർ ഗെയിമാണ് നമ്മുടെ. സോ ഇത് ഞാൻ റെക്കോർഡ് ചെയ്തപ്പം എനിക്ക് ആദ്യമായിട്ടാണ് റെക്കോർഡ് ചെയ്തപ്പോൾ വിക്ടറി കിട്ടി എൻ്റെ ഡെത്ത് മാച്ച്. നിങ്ങളുടെ ഇതിൻ്റെ എഫ് പി എസ് നോക്കി കഴിഞ്ഞാൽ 212. നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഗെയിമിങ് ചെയ്യാൻ കണ്ടില്ലേ. നമുക്ക് മൾട്ടിപ്ലെയർ കളിക്കുകയാണെങ്കിൽ ഇത് സൂപ്പറാണ്. പിന്നെ ഇതിൻ്റെ സെറ്റിങ്ങിലോട്ട് നമ്മൾ പോയാൽ നിങ്ങൾക്ക് കാണാം, ഞാനിപ്പം ഇതിൻ്റെ എല്ലാം ഹൈ ആയിട്ടേക്കുന്നത്.
ഒന്നും കുറച്ചിട്ടില്ല, എല്ലാം ഹൈ. എന്നിട്ട് നമുക്ക് 144 FPS 200 FPS കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ നെറ്റും അതുപോലത്തെ സ്പീഡായിരിക്കണം. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, എല്ലാം ഹൈ ആണ്, എല്ലാം ഓണിലാണ്. എന്നിട്ടും 144 ഹെർട്സ് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ഗെയിമിങ് കണ്ടപ്പോൾ നമ്മുടെ 200 FPS സൂപ്പർലി കിട്ടും, ഒരു രക്ഷയില്ല, സൂപ്പർബായിട്ട് നമുക്ക് കളിക്കാം. പക്ഷെ നെറ്റ് പോയാൽ കളി അന്നേരം മാറും. ഓക്കെ ഗായ്സ്, സോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ബ്ലെൻഡറിൻ്റെ ബെഞ്ച് മാർക്കിംഗ് സോഫ്റ്റ്വെയർ ആണ്. ഇപ്പോൾ പുതിയതായിട്ട് അവർ റിലീസ് ചെയ്ത ഒരു സോഫ്റ്റ്വെയർ ആണിത്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ ഫ്രീ ആയിട്ട് കിട്ടും, നിങ്ങളുടെ ഗ്രാഫിക് കാർഡിൻ്റെ ബെഞ്ച് മാർക്കിംഗ് നോക്കാൻ വേണ്ടി. സോ ബ്ലെൻഡറിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ഈ സോഫ്റ്റ്വെയർ കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗ്രാഫിക് കാർഡിൻ്റെ കോർ വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബെഞ്ച് മാർക്കിംഗ്. ഓക്കെ, സോ ഇത് ബേസിക്കലി ഒരു സീനുണ്ട്. ഇത് BMW ഒരു സീനാണ്. സോ നിങ്ങൾക്ക് കണ്ടറിയാം. സോ ഇത് റെൻഡർ ചെയ്യുവാണ്. ഇത് എത്ര ടൈം എടുക്കും റെൻഡർ ചെയ്യാൻ, അത് വെച്ചാണ് നമ്മൾ ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, A few moments later. സോ ഗായ്സ്, റെൻഡറിങ് കഴിഞ്ഞു. നിങ്ങൾക്ക് ബെഞ്ച് മാർക്കിംഗ് നോക്കാൻ മനസ്സിലാവും. നമ്മളെടുത്തത് 2 മിനിറ്റ് സംതിങ്, 2.5 മിനിറ്റ് സമയത്തുള്ളിൽ നമ്മൾ ചെയ്തു. നമ്മുടെ സിസ്റ്റം നിങ്ങൾക്ക് നോക്കിയാൽ ഇതിനകത്ത് മനസ്സിലാവും, നമ്മുടെ സിസ്റ്റം മൊത്തം എഴുതിയിട്ടുണ്ട്, നമ്മുടെ എന്തൊക്കെയാണ് അത്. സോ ഗായ്സ്, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്ത് സംശയം അല്ലെങ്കിൽ എന്ത് അഭിപ്രായം നിങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ നിങ്ങളൊരു ബഡ്ജറ്റ് PC ബിൽഡ് ചെയ്യുകയാണെങ്കിൽ ഓൺലൈൻ അതിനെക്കുറിച്ച് റീസെർച്ച് ചെയ്യുക, അതിൻ്റെ പ്രൈസിങ് എല്ലാം അറിഞ്ഞിരിക്കുക. സോ പിന്നെ നിങ്ങൾ PC കുറിച്ചൊന്നും അറിയാത്ത ആൾക്കാരുടെ കയ്യിൽ നിന്ന് അഭിപ്രായം ഒന്നും മേടിക്കാതിരിക്കുക. ചിലപ്പോൾ പറയും നിങ്ങൾ എന്താ 10th ജനറേഷൻ തന്നെ മേടിക്കണം. നിങ്ങളുടെ ബഡ്ജറ്റ് നിങ്ങളുടെ ഹാർഡ്വെയർസ് എല്ലാം അറിഞ്ഞുകൊണ്ട് എല്ലാം കമ്പോണൻറ്റ്സ് മേടിക്കുക. അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന കമ്പോണൻറ്റ്സ് മേടിക്കുക. ഓക്കെ ഗൈസ്, സോ ഐ തിങ്ക് നിങ്ങൾക്ക് ഒത്തിരി ഇൻഫോർമേഷൻ ഈ വീഡിയോയിൽ നിന്ന് കിട്ടിക്കാണും. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എൻ്റെ വരുന്ന എല്ലാ വീഡിയോസ് ഈ PC-യിലായിരിക്കും ബിൽഡ് ചെയ്യുന്നത്. പിന്നെ കുറേ വീഡിയോസ് വരുന്നുണ്ട്, ഗെയിമിംഗ് ആയാലും പിന്നെ വ്ളോഗിങ് ആയാലും കുറേ വീഡിയോ ഈ ചാനൽ വരുന്നുണ്ട്. സോ ഗൈസ്, സ്റ്റേ ട്യൂൺ. പിന്നെ കീപ് സപ്പോർട്ടിങ്. താങ്ക് യു ഗൈസ്.